എല്ലാവർക്കും സ്വാഗതം. ഞാൻ കലാഥീഫ് വടക്കാങ്ങര. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് മലപ്പുറം ജില്ലയിലെ മക്കരപ്പറമ്പ് പഞ്ചായത്തിലുള്ള ഉയരമുള്ള പ്രദേശങ്ങളിൽപ്പെട്ട ഒരു പ്രദേശമാണ് കണ്ടംപറമ്പ്. വടക്കാങ്ങര കിഴക്കേക്കുളമ്പ് അങ്ങാടിയിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ നമുക്ക് കണ്ടംപറമ്പിൽ എത്തിച്ചേരാൻ സാധിക്കും. ഈ കണ്ടംപറമ്പിൻ്റെ പ്രത്യേകത റോഡിൻ്റെ ഇരുവശത്തു നിന്നും നോക്കിയാൽ അതിമനോഹരമായ കാഴ്ചകളാണ്. ഈ പ്രദേശത്തേക്ക് ആളുകൾ വൈകുന്നേരങ്ങളിൽ കാറ്റുകൊള്ളുന്നതിനും പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നതിനുമായി വരാറുണ്ട്. നമുക്ക് കണ്ടംപറമ്പിൻ്റെ കാഴ്ചകൾ കാണാം.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.